നമ്മൾ മനുഷ്യർക്ക് നല്ല ബന്ധങ്ങൾ വേണം, നല്ല സോഷ്യൽ കണക്ഷൻസ് വേണം. നമ്മളെ സ്നേഹിക്കാനും മനസ്സിലാക്കാനും കെയർ ചെയ്യാനും മറ്റുള്ളവരുണ്ടായിരിക്കുക എന്നത് നമ്മുടെ ലൈഫിൻ്റെ ക്വാളിറ്റിയെ ഡിറ്റർമൈൻ ചെയ്യുന്ന ഒരു ഫാക്ടറാണ്. മനുഷ്യൻ ജനിക്കുന്നത് തൊട്ട് മരണം വരെ എക്സിസ്റ്റൻസിൻ്റെ ഒരു പാർട്ടാണ് സോഷ്യൽ കണക്ഷൻ എന്നത്. കോവിഡിൻ്റെ സമയത്ത് നടന്നിട്ടുള്ള പല റിസർച്ചസും സൂചിപ്പിക്കുന്നത് ആ സമയത്താണ് ആളുകളിൽ ഏറ്റവും കൂടുതൽ ആങ്സൈറ്റി, ഡിപ്രഷൻ, സ്ട്രെസ് റിലേറ്റഡ് ഇഷ്യൂസ് ഒക്കെ വളരെ കൂടുതലായിട്ട് ഉണ്ടായിരുന്നതെന്നാണ്. ഇതിൻ്റെ മേജർ റീസൺ ആയിട്ട് വരുന്നത് ആ സമയത്ത് ആളുകൾക്ക് സോഷ്യലി കണക്റ്റ് ആവാനുള്ള സാഹചര്യം ഉണ്ടായിരുന്നില്ല എന്നുള്ളത് തന്നെയാണ്. നല്ല ബന്ധങ്ങൾ നെർവസ് സിസ്റ്റത്തിലെ പാരാസിമ്പത്തറ്റിക് നെർവസ് സിസ്റ്റത്തിനെ ആക്ടിവേറ്റ് ചെയ്യാനും അതിലൂടെ സ്ട്രെസ് ലെവൽ കുറക്കാനും റിലാക്സ്ഡ് ആവാനും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. സോഷ്യൽ കണക്ഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത് എത്രത്തോളം ബന്ധങ്ങൾ ഉണ്ട് എന്നുള്ളതല്ല, മറിച്ച് ആ ബന്ധങ്ങൾക്ക് എത്രത്തോളം ആഴവും ഗുണവും ഉണ്ട് എന്നുള്ളതാണ്.